യുക്രൈനിലെ കീവ് എന്ന പട്ടണത്തിൽ നിന്ന് 90 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന ചെർണോബിൽ എന്ന നഗരത്തിലാണ് ഇന്ന് വരെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആണവാപകടം ന്യൂക്ലിയർ ഡിസാസ്റ്റർ നടന്നത്. ഇന്ന് ചെർണോബിൽ ഉൾപ്പെടുന്ന ഏകദേശം 30 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലം ഒരു പ്രേത നഗരമാണ്. ഒരാൾ പോലും താമസമില്ലാത്ത മരങ്ങളും വന്യജീവികളും നിറഞ്ഞ ഒരു പ്രേത നഗരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1986 ഏപ്രിൽ 26 ആ ദുരന്തം നടന്നത്. ലോകത്തെ മുഴുവൻ ഭീതിപ്പെടുത്തിയ സോവിയറ്റ് യൂണിയൻ എന്ന ഭീമൻ ശക്തിയുടെ പതനത്തിന് ആധാരമായ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായ ആ സംഭവം. ഒരു മനുഷ്യൻ്റെ അഹങ്കാരവും ന്യൂക്ലിയർ റിയാക്ടറിൻ്റെ മോശമായ ഡിസൈനും കൂടിച്ചേർന്നപ്പോൾ ഒരു സുരക്ഷാ പരിശോധനയ്ക്കിടയിൽ 1986 ഏപ്രിൽ 26 രാത്രി 1 മണി കഴിഞ്ഞ് 23 മിനിറ്റ് 40 സെക്കൻഡ് ആയപ്പോൾ ചെർണോബിൽ ന്യൂക്ലിയർ പവർ പ്ലാന്റിലെ റിയാക്ടർ നമ്പർ 4 പൊട്ടിത്തെറിച്ചു. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലുള്ള 2 എക്സ്പ്ലോഷനുകളിലായിട്ട് ആ റിയാക്ടറിൽ ഉണ്ടായിരുന്ന ഏകദേശം 40% റേഡിയോ ആക്റ്റീവ് ഫ്യൂവലാണ് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളിയത്. ആ ഒരു പൊട്ടിത്തെറിയിൽ നേരിട്ട് 2 പേര് മരിക്കുകയും അക്യൂട്ട് റേഡിയേഷൻ സിക്നസ് കാരണം തൊട്ടടുത്തുള്ള മാസങ്ങളിലായിട്ട് 31 പേര് മരിക്കുകയും ചെയ്തു. ചെർണോബിലും അതുപോലെ തൊട്ടടുത്തുള്ള പ്രിപ്യാറ്റ് എന്ന പട്ടണത്തിൽ നിന്നുമായിട്ട് 3.5 ലക്ഷം ആളുകളെയാണ് ഒറ്റ രാത്രി കൊണ്ട് യുക്രൈൻ പട്ടാളം കുടിയൊഴിപ്പിച്ചത്. തുടർന്നുള്ള വർഷങ്ങളിലും ഇന്ന് ഈ 2021 ചെർണോബിൽ അപകടത്തിൽ നിന്നുമുണ്ടായ റേഡിയേഷൻ കാരണം യുക്രൈനിലും പരിസര പ്രദേശങ്ങളിലും ആളുകൾ ക്യാൻസർ കാരണം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെർണോബിൽ അപകടം കാരണം ഇതുവരെ മരിച്ചവരുടെ എണ്ണം ഏകദേശം 60,000 വരും. ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ ആണവ ദുരന്തം ഇന്ന് വരെ. പൊട്ടിത്തെറിക്ക് ശേഷം റിയാക്ടർ നമ്പർ 4 ബാക്കിയുണ്ടായിരുന്ന ന്യൂക്ലിയർ ഫ്യൂവൽ എല്ലാം കൂടി ഉരുക്കി, റിയാക്ടറിൻ്റെ മെറ്റൽ ഷീൽഡിങ്ങും ഉരുക്കി, റിയാക്ടർ ബിൽഡിങ്ങിൻ്റെ തറയും ഉരുക്കി, ഇതെല്ലാം കൂടി ആ കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങി. ഇങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു ദ്രാവകത്തിൻ്റെ പേരാണ് കോറിയം, ലോകത്തെ ഏറ്റവും അപകടകരമായ ദ്രാവകം. 1986 ഡിസംബറിൽ റിയാക്ടറിൽ നിന്നും പുറന്തള്ളിക്കൊണ്ടിരുന്ന റേഡിയേഷനെ താൽക്കാലികമായെങ്കിലും ഒന്ന് തടയുന്നതിൻ്റെ ഭാഗമായി ഒരു കണ്ടെയ്ൻമെൻറ്റ് ബിൽഡിംഗ് നിർമ്മിക്കുകയുണ്ടായി. അതിനിടയിൽ റിയാക്ടർ നമ്പർ 4 ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങിയ തൊഴിലാളികളാണ് ആ കാഴ്ച ആദ്യമായി കാണുന്നത്. റിയാക്ടറിൽ നിന്നുമുണ്ടായ കോറിയം എല്ലാം ബേസ്മെൻറ്റിലെ പലയിടങ്ങളിലായി വന്ന് കട്ട പിടിച്ച് പല ഷേപ്പുകളിലായിരിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും വലുതായ ഒരു 2 ടണ്ണോളം ഭാരം വരുന്ന ഒരു വലിയ കോറിയം കൂമ്പാരം അവർ കണ്ടു. അവർ അതിൽ നിന്നും പുറന്തള്ളുന്ന റേഡിയേഷൻ്റെ ലെവൽ അളന്നു. 8000 റോഞ്ചൻസ് പെർ അവർ. 200 സെക്കൻഡ് അവിടെ നിന്നാൽ തന്നെ ദിവസങ്ങൾക്കുള്ളിൽ അക്യൂട്ട് റേഡിയേഷൻ സിക്നസ് കാരണം മരണം ഉറപ്പാണ്. അന്ന് ആ കാഴ്ച ഈ തൊഴിലാളികളല്ലാതെ മറ്റാരും കണ്ടില്ല. പിന്നീട് 1990 ഒരു മനുഷ്യൻ ഈ കാഴ്ച ലോകത്തെ കാണിക്കാനായി റിയാക്ടർ നമ്പർ 4 ബേസ്മെൻറ്റിലെ 217 മുറിയിലിറങ്ങി ആ ഒരു ചിത്രം ആദ്യമായി പകർത്തിയത്. ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം അക്യൂട്ട് റേഡിയേഷൻ സിക്നസ് കാരണം മരിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവൻ കൊടുത്താണ് അദ്ദേഹം ഈ കാഴ്ച ലോകത്തെ ആദ്യമായി കാണിക്കുന്നത്. ലോകത്തെ ഏറ്റവും അപകടം പിടിച്ച സാധനങ്ങളിലൊന്ന്. ലോകം ഈ സാധനത്തിനിട്ട പേരാണ് എലിഫൻറ്റ്സ് ഫുട്ട്. ഈ ഫോട്ടോയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത ആളുടെ പേര് ഇന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോഴും ചെർണോബിൽ ആർക്കൈവുകളിൽ ആ ഒരു ഫോട്ടോഗ്രാഫറുടെ പേര് ദ റഷ്യൻസ് എന്ന് മാത്രമാണ് ഇട്ടേക്കുന്നത്. പിന്നീട് 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സംഘം ആളുകൾ ഇതേ എലിഫൻറ്റ്സ് ഫുട്ടിൻ്റെ അടുത്തെത്തി. പക്ഷേ അന്ന് അത് പണ്ടത്തേനെക്കാട്ടിലും 10 റേഡിയേഷൻ മാത്രമേ പുറന്തള്ളിക്കൊണ്ടിരുന്നുള്ളൂ. പക്ഷേ അപ്പോഴും അരമണിക്കൂർ അവിടെ നിന്നാൽ അതിമാരകമായ തരത്തിൽ തന്നെ റേഡിയേഷൻ സിക്നസ് വരുന്ന ലെവലിൽ റേഡിയേഷൻ പുറന്തള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു എലിഫൻറ്റ്സ് ഫുട്ട്. അന്ന് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പകർത്തിയതാണ് ഈ ചിത്രം. ലോകത്തെ ഏറ്റവും പോപ്പുലറായ എലിഫൻറ്റ്സ് ഫുട്ടിൻ്റെ ചിത്രം. ഈ ചിത്രത്തിൽ കാണുന്ന തൊപ്പി വെച്ച നിഗൂഢമായ രൂപം ഒരു മനുഷ്യൻ തന്നെയാണ്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആർത്തൂർ കോർണേവ്. ക്യാമറയുടെ മോഷൻ ബ്ലറും ഫോട്ടോ എടുക്കാൻ ഉപയോഗിച്ച ഫ്ലാഷ് ലൈറ്റും കൂടി ചേർന്നതാണ് അദ്ദേഹത്തിൻ്റെ പടം ഇങ്ങനെ ഡിസ്റ്റോർട്ടഡ് ആകാൻ കാരണം. ഈ ആർത്തൂർ കോർണേവ് പിന്നീട് പലതവണ എലിഫൻറ്റ്സ് ഫുട്ട് കണ്ടിട്ടുണ്ടെന്നാണ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. എന്നാൽ 20 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് മറ്റൊരു അത്ഭുതം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം റിയാക്ടറിൽ നിന്നും ചെറിയ തോതിലെങ്കിലും പുറന്തള്ളുന്ന റേഡിയേഷനെ തടയാനായി അടുത്ത 100 വർഷത്തേക്ക് കണക്കാക്കിയ ഒരു പെർമനൻറ്റ് കൺഫൈൻമെൻറ്റ് ബിൽഡിംഗ് 2016 നിർമ്മിക്കുകയുണ്ടായി. ലോകത്തെ ഏറ്റവും വലിയ നീക്കാൻ പറ്റുന്ന സ്ട്രക്ചറാണിത്. റിയാക്ടറിൽ നിന്നും 100 മീറ്റർ അകലെ വെച്ച് നിർമ്മിച്ച് ശേഷം റിയാക്ടറിൻ്റെ മുകളിലേക്ക് ഇത് നിരക്കി നീക്കി വെക്കുകയാണ് ചെയ്തത്. ആ പെർമനൻറ്റ് കൺഫൈൻമെൻറ്റിനടിയിൽ ആദ്യത്തെ സാർക്കോഫാഗസിനുമടിയിൽ റിയാക്ടർ നമ്പർ 4 അവശിഷ്ടങ്ങൾക്കടിയിൽ ബേസ്മെൻറ്റിലെ 217 മുറിയിൽ ലോകത്തെ ഏറ്റവും അപകടകരമായ സാധനം എലിഫൻറ്റ്സ് ഫുട്ട് ഇന്നും ഇരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ക്യൂരിയസ്.